എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 4, 2021 ശനി. മലയാളി സോൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കേരളകൗമുദിയിലെ മുഖ്യ ഹെഡിങ്സ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഡൽഹി നിയമസഭയ്ക്കടിയിൽ സ്മരണകളിരമ്പം തുരങ്കം. സ്വാതന്ത്ര്യ സമര സേനാനികളെ തൂക്കിലേറ്റാൻ കൊണ്ടുപോയ വഴി. ന്യൂഡൽഹി സ്വാതന്ത്ര്യ സമര സേനാനികളെ വിചാരണ നടത്താനും തൂക്കിലേറ്റാനും ബ്രിട്ടീഷുകാർ അന്ന് കോടതി പ്രവർത്തിച്ചിരുന്ന ഇപ്പോഴത്തെ നിയമസഭാ മന്ദിരത്തിൽ എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന തുരങ്കം പുനരുദ്ധാരണം പൂർത്തിയാക്കി സന്ദർശകർക്ക് തുറന്നുകൊടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനം. അടുത്ത സ്വാതന്ത്ര്യദിനത്തിന് മുമ്പ് പ്രവേശനം അനുവദിക്കും. നിയമസഭാംഗങ്ങളിൽ പലരും ഇരിക്കുന്നത് സഭാ ഹാളിൻ്റെ പിന്നിൽ തുടങ്ങി സ്പീക്കറുടെ മുന്നിലൂടെ കടന്നുപോകുന്ന ഈ തുരങ്കത്തിന് മുകളിലാണ്. തുരങ്കത്തോട് ചേർന്ന നിലവറയിലാണ് സ്വാതന്ത്ര്യ സമര സേനാനികളെ തൂക്കിലേറ്റിയ മുറിയും തൂക്കുമരവും. 75-ാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഭാഗമായി ജീവൻ തുടിക്കുന്ന ഈ മുറി അവർക്ക് ആദരമർപ്പിക്കാനുള്ള വേദിയായി മാറ്റും. ശമ്പള പരിഷ്കരണ കമ്മീഷൻ ശുപാർശ. പെൻഷൻ പ്രായം 57. ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കണം. ആശ്രിത നിയമനം ഒഴിവാക്കണം. തിരുവനന്തപുരം സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻ പ്രായം 57 ഉയർത്തണമെന്ന് മുൻ കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറി കെ മോഹൻദാസ് അധ്യക്ഷനായ ശമ്പള പരിഷ്കരണ കമ്മീഷൻ ശുപാർശ ചെയ്തു. കേരളത്തിലെ ആയുർദൈർഘ്യം പരിഗണിക്കുമ്പോൾ 56 വയസ്സിലെ വിരമിക്കൽ നേരത്തെയാണ്. പ്രതിവർഷം 20,000-ലേറെ ജീവനക്കാരാണ് വിരമിക്കുന്നത്. പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചാൽ പ്രവർത്തന പരിചയമുള്ളവരുടെ സേവനം ഉറപ്പാക്കാം. ഗ്രാറ്റുവിറ്റി, പെൻഷൻ, കമ്മ്യൂട്ടേഷൻ, ആർജിതാവധി എന്നിവയ്ക്കുള്ള പണച്ചെലവ് പ്രാരംഭഘട്ടത്തിൽ ലാഭിക്കാം. 4,000 കോടിയോളം രൂപ സാമൂഹിക ഇടപെടലുകൾക്കായി മാറ്റാനാവും. ക്യാൻസർ, TB, പ്രമേഹം. 31 മരുന്നിൻ്റെ വില കുറച്ചു. ന്യൂഡൽഹി ക്യാൻസർ, TB, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള 39 അവശ്യ മരുന്നുകളുടെ വില കുറച്ച് കേന്ദ്ര സർക്കാർ പുതിയ പട്ടിക ഇറക്കി. ആവശ്യ മരുന്ന് പട്ടികയിൽ നിന്ന് 16 നീക്കം ചെയ്തു. ബ്ലീച്ചിംഗ് പൗഡർ, ആൻറ്റിബയോട്ടിക്കായ എരിത്രോമൈസിൻ എന്നിവ ഇതിൽപ്പെടും. വില കുറച്ചവ ക്യാൻസർ ചികിത്സയ്ക്കുള്ള അസാസെറ്റിഡിൻ, ഫ്ലൂഡാറാബിൻ, ബെൻഡാമസ്റ്റൈൻ, ഹൈഡ്രോക്ലോറൈഡ്, ഫാൾവെസ്ട്രാൻഡ്, ഐറിനോടെക്കാൻ, HCL, ഡ്രൈ ഹൈഡ്രേറ്റ്, ലെനാലിഡോമൈഡ്. നോക്കുകൂലി തുടച്ചു നീക്കണം ഹൈക്കോടതി. കൊച്ചി നോക്കുകൂലി നിരോധിച്ച് ഉത്തരവ് നിലവിലുണ്ടെങ്കിലും ഫലപ്രദമായി നടപ്പാക്കുന്നില്ലെന്ന് വിലയിരുത്തിയ ഹൈക്കോടതി ഇക്കാര്യത്തിൽ DGP വിശദീകരണം തേടി. നോക്കുകൂലി തുടച്ചു നീക്കണമെന്നും പറഞ്ഞു. അഞ്ചൽ അലയമണ്ണിൽ ഹോട്ടൽ നിർമ്മാണം നോക്കുകൂലിയുടെ പേരിൽ CITയും INTUCയും തടസ്സപ്പെടുത്തുന്നതായി ആരോപിച്ച് പോലീസ് സംരക്ഷണം തേടിയ ഹോട്ടൽ ഉടമ TS സുന്ദരേശൻ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ നിർദ്ദേശം. ഇത് കേരളത്തിൽ പ്രതിച്ഛായ തകർക്കുകയാണെന്നും ഹൈക്കോടതി വാക്കാൽ പറഞ്ഞു. ഹർജിയിൽ പോലീസ് മേധാവിയെ കക്ഷി ചേർത്തു. ഹർജി ഈ മാസം 10 വീണ്ടും പരിഗണിക്കും. മരമുറിക്കൽ വിജിലൻസ് അന്വേഷണത്തിന് അനുമതി. തിരുവനന്തപുരം വിവാദമായ മരമുറിക്കൽ സംഭവത്തിൽ വനം റവന്യൂ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുമതി നൽകി. ക്രൈംബ്രാഞ്ച് ADGPS ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നൽകിയ ശുപാർശയെ തുടർന്നാണിത്. ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും.
നാട്ടുകാര്യം. കടക്കാവൂർ മുണ്ടുവിളാകം ശ്രീ ഭദ്രാദേവി ക്ഷേത്രം. കടക്കാവൂർ മുണ്ടുവിളാകം ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി പ്രമാണിച്ച് 10 രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. പുളിമാത്ത് ത്രിഫരണിക്കാവ് ഭഗവതി ക്ഷേത്രം. ചിറയിൻകീഴ് ബ്ലോക്കിൽ 106 പേർക്ക് കോവിഡ്. വീട് ഒരു വിദ്യാലയം സബ് ജില്ലാതല ഉദ്ഘാടനം. വക്കത്ത് ആരോഗ്യ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലെന്ന് പരാതി. KTCT ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക ദിനാഘോഷം. ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റം ഉദ്ഘാടനം ഇന്ന്. ചിറയിൻകീഴ്. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റം IPMS ഇന്ന് രാവിലെ 11 കയർ അപ്പക്സ് ബോഡി ഉപാധ്യക്ഷൻ ആനത്തലവട്ടം ആനന്ദൻ ഉദ്ഘാടനം ചെയ്യും. V ശശി MLA അധ്യക്ഷത വഹിക്കും. പ്രോജക്ട് വിവരങ്ങൾ UL ടെക്നോളജി സൊല്യൂഷൻസിലെ GIS ഡെലിവറി മാനേജർ KV ഹരീഷ് അവതരിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം, ജില്ലാ പഞ്ചായത്ത് അംഗം R സുഭാഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, P മണികണ്ഠൻ, R സരിത, MA വാഹിദ്, J ബിജു, രേണുക, K മോഹനൻ, BS അനൂപ് തുടങ്ങിയവർ പങ്കെടുക്കും. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P മുരളി സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി വിനോദ് നന്ദിയും പറയും. വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കരുതെന്ന്. വർക്കല നിയോജക മണ്ഡലത്തിലെ വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് ഹിന്ദു സേന സംസ്ഥാന പ്രസിഡന്റ് സുഭാഷ് വിശ്വനാഥൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. വിദ്യാലയ ശുചീകരണം കിളിമാനൂർ, സംഗീത നിശ വർക്കല. പഫ്സ് വാങ്ങാനെത്തിയ ആൾ ഫോണുമായി മുങ്ങി. കല്ലമ്പലം ബേക്കറിയിൽ പഫ്സ് വാങ്ങാനെത്തിയ ആൾ ബേക്കറി ഉടമയുടെ മൊബൈൽ ഫോണുമായി മുങ്ങി. കല്ലമ്പലം പെട്രോൾ പമ്പിന് സമീപം യൂണിയൻ ബാങ്കിന് താഴെയുള്ള പുല്ലൂർമുക്ക് ജൂബിലി വിഹാറിൽ സതീശന്റെ ബേക്കറിയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കോവിഡ് ബാധിത മേഖലകളിൽ കുടിവെള്ളം കിട്ടാക്കനി. വർക്കല ഇടവ ഗ്രാമപഞ്ചായത്തിലെ കോവിഡ് ബാധിത മേഖലകളായ 4 പട്ടികജാതി കോളനികളിൽ കുടിവെള്ളം കിട്ടാതായിട്ട് നാളുകളായി. ഇടവയിലെ 2 വാർഡുകളിൽ പെട്ട 4 കോളനികളാണ് കുടിവെള്ളം കിട്ടാതെ ദുരിതത്തിലായത്. 3 വാർഡിലെ മലവിള, മങ്ങാട്, 7 വാർഡിലെ തോട്ടുമുഖം, അംബേക്കർ, വല്ലഭം നിന്നവിള, പുത്തവിള, ലക്ഷം വീട് കോളനി എന്നിവിടങ്ങളിലാണ് ഏകദേശം 1 ആഴ്ചയായി കുടിവെള്ളം കിട്ടാത്തത്. നിരവധി കോവിഡ് രോഗബാധിതർ ഈ കോളനികളിൽ ക്വാറന്റൈനിൽ കഴിയുന്നുണ്ട്.